السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. روى كعب الأحبار رضي الله عنه لما أراد الله تعالى إظهار النور المخزون وإبراز الجوهر المكنون من عبد الله إلى بطن آمنة أطهر فتاة في العرب، وذلك في ليلة الجمعة من شهر رجب، أمر رضوان عليه السلام ففتح أبواب الجنان وتزينت الحور والولدان ودقت بصائر الأفراح وزهرت كواكب الصباح، ونادى مناد في السماء والأرض ألا إن النور المكنون منه سيد البشر في بطن آمنة قد استقر. ولما انتقل نور نبينا محمد صلى الله عليه وسلم من عبد الله إلى بطن آمنة اهتز العرش طربا واستبشارا، وزاد الكرسي هيبة ووقارا، وامتلأت السماوات أنوارا، وضجت الملائكة تهليلا واستغفارا. فأصبحت آمنة تلك الليلة والأنوار تلوح في جبهتها المؤتمنة، وآمنت به من المخاوف الكامنة، وظهرت لانتقال نوره الآيات، باشرت به جميع المخلوقات. ولما حملت به صلى الله عليه وسلم في رجب الهنا، بشرت في شعبان بنيل المنى، وقيل لها في رمضان لقد حملت بالمطهر من الدنس والخنا. وسمعت الملائكة في شوال يبشرونها بالظفر بغاية المنى، ورأت الخليل إبراهيم عليه السلام في ذي القعدة وهو يقول لها بشري بصاحب الأنوار والوقار والسنا. وآتاها في ذي الحجة موسى الكليم عليه السلام، وعلمها برتبة سيدنا محمد صلى الله عليه وسلم وجاهه الأسنى، وناداها في محرم جبريل عليه السلام بأن وقت ولادتها قد دنا، واصطفت الملائكة منزلها في سفر، فعلمت أن موعد السرور قد قرب ودنا. فلما هل ربيع الأول أضاءت الأرض والسماء، وأشرقت البيت والصفا. ثم لما جاء وقت الولادة وخرج منشور السعادة، وجد بآمنة أمر الولادة، وحان بروز شمس السعادة، تلا إله الحق نورا الله، ونشرت له في كون الأعلام لله. وإذا بطائر أبيض قد سقط من الهوى، فمر بجناحيه على بطن آمنة مصريا، فضربها مخاض ليلة الاثنين الثاني عشرين شهر ربيع الأول، وولدت صبيحتها نبي الثقلين صلى الله عليه وسلم وعلى آله وصحبه أجمعين. صلى الله على محمد، صلى الله عليه وسلم، صلى الله على محمد، صلى الله عليه وسلم، صلى الله على محمد، صلى الله عليه وسلم. يا ربي صل على النبي محمد، منجي الخلائق من جهنم في غدي، ولد الحبيب السيد المتعبد، والنور من وجناته يتوقد. جبريل نادى فيما نصت حسنه، هذا مليح الكون هذا أحمد، هذا كاحل الطرف هذا المصطفى، هذا جزيل الوصف هذا السيد، هذا جميل النعت هذا المرتضى، هذا مليح الوجه هذا الأوحد، هذا الذي خلعت عليه ملابس ونفائس، فنظيره لا يوجد. قالت ملائكة السماء بأسره، ولد الحبيب ومثله لا يولد.
بشرى لأمته برؤية وجهه. هذا هو الجاه العظيم الأزياد، ولادته مختونا ومكحولا كما قد جاء في الخبر الصحيح المسند. صلى عليك الله يا عالم الهدى، ما ناح طير في الغصون يغدد. يا ربي صلي على النبي محمد، منجي الخلائق من جهنم في غدي. മങ്കൂസ് മൗലിദിനെ പറ്റി നമുക്കറിയാം. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു രചിച്ച മങ്കൂസ് മൗലിദിന്റെ പിന്നിൽ ഒരുപാട് ചരിത്രങ്ങൾ പറയപ്പെടുന്നുണ്ട്. ഇതിന് പിന്നിലെ ഒരു കാരണം പറയുന്നത്, അന്ന് പൊന്നാനി പരിസരത്ത് പ്രദേശത്തും ഒരു വൈറസ് രോഗം ബാധിക്കുകയും അവിടെയുള്ള ജനങ്ങൾ മഹാനായ മഖ്ദൂം ഇമാമിൻ്റെ അടുത്ത് വന്ന് പരാതികൾ ഒരുപാട് പറഞ്ഞപ്പോൾ അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ കീർത്തനം എഴുതുകയായിരുന്നു. അങ്ങനെയാണ് മങ്കൂസ് മൗലിദ് രചിക്കപ്പെട്ടത്. മറ്റൊരു സ്ഥലത്ത് കാണാം, ഗസ്സാലി ഇമാമിൻ്റെ സുബഹാന മൗലിദിൽ നിന്ന് കടഞ്ഞെടുത്ത ഒരു ചെറിയ കവിതയാണ് മങ്കൂസ് മൗലിദ് എന്നും കാണാം. സൈനുദ്ദീൻ മഖ്ദൂം ഈജിപ്തിൽ പോയപ്പോൾ അവിടെയുള്ള വൈജ്ഞാനിക മേഖലകൾ, അവിടെയുള്ള വിജ്ഞാനത്തിൻ്റെ തോട്ടങ്ങൾ കണ്ട് കേരളക്കരയിലേക്ക് വിജ്ഞാനത്തിൻ്റെ ശാഖകൾ പ്രചരിപ്പിക്കാനും ഇസ്ലാമിൻ്റെ അറിവുകളെ കേരളക്കരയാകെ പരത്താനും വേണ്ടിയാണ് മങ്കൂസ് മൗലിദ് രചിച്ചത് എന്നും നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ മങ്കൂസ് മൗലിദിൻ്റെ ചരിത്രങ്ങൾ ഒരുപാടുണ്ട്. എന്നിരുന്നാലും ഒരുപാട് ആളുകൾ ഇതിനെ വല്ലാതെ ദുർവ്യാഖ്യാനങ്ങൾ ചെയ്യുകയും ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കെട്ടുകഥകൾ ഉണ്ടാക്കി സമൂഹത്തിൽ ഭിന്നതകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. റബീഉൽ അവൽ മാസമായാൽ കേരളത്തിലെന്നല്ല ഏകദേശം എല്ലാ മുസ്ലിമുകളുടെ വീടുകളിലും മങ്കൂസ് മൗലിദുകൾ ആലപിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ പള്ളികളിലും ഇപ്പോൾ മങ്കൂസ് മൗലിദ് അവതരിപ്പിക്കാറുണ്ട്. ഈ മങ്കൂസ് മൗലിദിന്റെ ഓരോ വരികളിലും മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം ഇങ്ങനെ പാടി പറയുകയാണ്. അവിടുത്തെ മഹത്വത്തെ ഇങ്ങനെ പറഞ്ഞു പരത്തുകയാണ്. ഒരിക്കലും നമുക്കൊന്നും എത്തിപ്പിടിക്കാൻ പറ്റാത്ത അത്തരത്തിലുള്ള വലിയ വലിയ അർത്ഥങ്ങളുള്ള വരികളാണ് അദ്ദേഹത്തിന്റെ ഓരോ വരികളിലും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തത് കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത് പറയുകയാണ്, അല്ലാഹു ഒരു പ്രകാശത്തെ ഭൂമിയിലേക്ക് അയക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. ആ പ്രകാശത്തെ മലക്കുകളോട് പറയുന്നു, ആ പ്രകാശത്തെ അബ്ദുല്ല എന്നിവരിൽ നിന്ന് അറബികളിലെ തരുണീമണിയായ ആമിനയിലേക്ക് പ്രവേശിപ്പിക്കുക. അങ്ങനെ ആ പ്രകാശത്തെ ആമിനയിലേക്ക് പ്രവേശിപ്പിക്കുന്നു. ആ ദിനം റജബ് 27 അന്നത്തെ ദിവസം ഈ പ്രപഞ്ചമാകെ അലങ്കാരം കൊണ്ട് നിർവൃതി കൊണ്ടു സ്വർഗത്തിലെ സ്വർഗം അവിടെ ഇങ്ങനെ പ്രകാശിക്കുകയാണ്. നക്ഷത്രങ്ങൾ തിളങ്ങി നിൽക്കാൻ തുടങ്ങി. ആകാശവും ഭൂമിയും മലക്കുകളും അങ്ങനെ എല്ലാം സന്തോഷത്തിന്റെ ദിനമായിരുന്നു അന്ന് റജബ് 27. പിന്നെ ശബ മാസമായപ്പോ ആമിന ബീവിക്ക് ആ സന്തോഷ വാർത്ത അറിയിച്ചു കൊടുത്തു. താനൊരു നല്ല മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ലോകത്തിന് പ്രകാശമായി തീരുന്ന, ലോകത്തിന്റെ നേതാവായി തീരുന്ന ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ താൻ അവകാശിയായിരിക്കുന്നു എന്ന് ആമിന ബീവിക്ക് ശബ മാസം അറിയിച്ചു കൊടുക്കുന്നു. റമദാൻ മാസമായപ്പോ അതിന്റെ അടയാളങ്ങൾ മഹദിക്ക് കാണിച്ചു കൊടുത്തു. ശവ്വാൽ മാസത്തിൽ മലക്കുകൾ ഇറങ്ങി വന്ന് മഹദിയെ പരിചരിക്കാനും മഹദിക്ക് സന്തോഷ വാർത്തകൾ ഇങ്ങനെ അറിയിച്ചു കൊടുക്കാനും തുടങ്ങി. അങ്ങനെ മഹദിയുടെ സന്തോഷത്തിന്റെ ദിനരാത്രങ്ങളായിരുന്നു ആ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രസവത്തിനോട് അടുത്ത് കൊണ്ടിരിക്കുമ്പോഴെല്ലാം.
ദുൽഖദ് മാസമായപ്പോൾ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസലാമിനെ മഹദി കണ്ടപ്പോൾ ഇബ്രാഹിം നബി പറഞ്ഞു പ്രകാശവും പ്രകാശത്തിന്റെയും സ്നേഹത്തിന്റെയുമായ ഒരു പിഞ്ചു കുഞ്ഞ് നിനക്ക് ജനിക്കാൻ പോകുന്നുണ്ടല്ലോ എന്ന സന്തോഷ വാർത്ത ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസലാം ബിവി ആമിന റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുത്തു. പിന്നീട് ദുൽഹജ്ജ് മാസം മൂസാ നബി അലൈഹിസ്സലാം കണ്ടപ്പോഴും ഇത് തന്നെ പറയുകയുണ്ടായി. സന്തോഷത്തിന്റെ ഈ വാക്കുകൾ ആമിന ബീവിയിൽ ഒരുപാട് സുഖം കൊള്ളിച്ചു. മുഹറം മാസമായപ്പോൾ മലക്കുകൾ വന്ന് അറിയിക്കുകയും ജിബിരിൽ വന്ന് എല്ലാവിധ അടയാളങ്ങളും വന്ന് എല്ലാവിധ ശുശ്രൂഷകളും ചെയ്തു കൊടുക്കുകയും അങ്ങനെ സന്തോഷം ഇങ്ങനെ അടുത്തടുത്ത് വരികയാണ്. സഫർ മാസമായപ്പോൾ എല്ലാ ദിനവും മലക്കുകൾ മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീടുകളിൽ വന്ന് നല്ല നല്ല ബൈത്തുകൾ പാടി അവിടെ നിന്ന് ഇങ്ങനെ അവതരണങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ റബീഉൽ അവൽ മാസം മാസമായപ്പോൾ ബീവി ആമിനക്ക് ഈ പ്രസവത്തോടടുത്ത് പ്രസവത്തിന്റെ ഓരോ അടയാളങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു അടുത്തതിന്റെ. അങ്ങനെ റബീഉൽ അവൽ 12 അന്ന് അവിടുന്ന് ഈ ഭൂമിക്ക് പൂജാതനായ ഈ ഭൂമിയിലെ ഓരോ സൃഷ്ടിപ്പിനും വേണ്ടി പൂജാതനായ ഇവിടെയുള്ള പക്ഷികൾക്കും പറവകൾക്കും മനുഷ്യർക്കും പൂജാതനായ മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റബീഉൽ അവൽ 12 അന്ന് സുബഹിക്ക് തിങ്കളാഴ്ച ദിവസം അവിടുന്ന് പ്രസവിക്കുകയാണ്. അവിടുന്ന് പിന്നെ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പിന്നീട് ബൈത്തുകളിലൂടെ ഇങ്ങനെ അവതരിപ്പിക്കുകയാണ്. മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ ജനിച്ച സമയത്തുള്ള മുത്ത റസൂലുള്ളാഹി തങ്ങളെ പറ്റി ആ ജനിച്ച സമയത്തുള്ള പിഞ്ചു കുഞ്ഞിനെ പറ്റി ഇങ്ങനെ അവതരിപ്പിക്കുകയാണ്. എന്റെ രക്ഷിതാവേ, നാളെ പരലോകത്ത് സൃഷ്ടികളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നവരെ മോചിപ്പിക്കുന്ന മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ നിങ്ങൾ നന്മ വിതക്കണമേ എന്ന് സ്വലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ ഷഫീഉൽ അബ്തൈ വൽ ഹബീബിൽ അറബി എന്ന് നേരത്തെ ബൈത്തുകളിൽ വിവരിച്ചു. അങ്ങനെ പിന്നെ പറഞ്ഞു വന്ന് യാ റബ്ബി സല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലാഇക് മിൻ ജഹന്നമ ഫിയാദി. മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി സൃഷ്ടികളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ നിങ്ങൾ നന്മ വർഷിപ്പിക്കണമേ. അള്ളാഹുവിന് ഏറ്റവും അടിമവേല ചെയ്യുന്ന ലോകമാന ഹബീബായ മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ ആ പിഞ്ചു കുഞ്ഞിന്റെ നെറ്റിത്തടം അങ്ങ് പ്രകാശപൂരിതമാകുന്നു. ولد الحبيب السيد المتعبد ونور من وجناته يتوقد. അങ്ങനെ ഓരോ വരികളിലും നമുക്കൊന്നും എത്തിപ്പിടിക്കാൻ പറ്റാത്ത അർത്ഥമുള്ള വരികൾ മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി മഖ്ദൂം ഇമാം ഇങ്ങനെ പാടി പുകയ്ത്തുകയാണ്. ഓരോ വരികളിലും വരികളുടെ അവസാനത്തിൽ നമുക്ക് കാണാം വലദതുഹു മഖ്തൂനൻ വ മക്ഹൂലൻ കമാ ഖദ് ജാഅ ഫിൽ ഖബരി സ്വഹീഹിൽ മുസ്നദു. മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിറന്നു വീഴുന്നത് തന്നെ സുറുമയിട്ട് അവസ്ഥയിലാണ്. കണ്ണുകളിൽ ഇങ്ങനെ സുറുമ എഴുതി നല്ല കണ്ടാൽ തന്നെ നമുക്ക് ചില കുട്ടികളെ കണ്ടാലൊക്കെ നമുക്ക് എടുത്ത് ചുംബിക്കാൻ തോന്നുന്ന അത്രക്കും ആ മുഖം ഇങ്ങനെ പ്രകാശിക്കുകയാണ്. മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൂജാതനാവുന്നത് തന്നെ സുറുമയിട്ട് കൊണ്ടാണ്. അവിടുന്ന് സുന്നത്ത് കർമ്മവും അവിടുന്ന് കഴിഞ്ഞിരുന്നു പ്രസവിക്കുന്ന സമയത്ത് തന്നെ. മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തുകളിൽപ്പെട്ട ഒന്നാണ് അവിടുന്ന് പ്രസവിക്കുന്ന അവസരത്തിൽ തന്നെ സുന്നത്ത് കർമ്മം കഴിഞ്ഞ് വന്ന മഹാൻ പ്രിയപ്പെട്ട ഹബീബ് മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ മഖ്ദൂം ഇമാം അവിടുന്ന് അവിടുത്തെ വരികൾ ഇങ്ങനെ ഈ ഹദീസിന്റെ വരികൾ ഇങ്ങനെ അവസാനിപ്പിക്കുകയാണ്. ഈ ലോകത്തുള്ള പറവകൾ മരച്ചില്ലയിലിരുന്ന് ഗാനം ആലപിക്കുന്ന കാലത്തോളം അങ്ങിന്റെ മേൽ സലാത്തുകൾ ഉണ്ടാവട്ടെ. പറവകൾ ഇങ്ങനെ മരക്കൊമ്പിലിരുന്ന് പാട്ടുകൾ പാടുന്ന കാലത്തോളം
അള്ളാഹുവിന്റെ സലാത്ത് അങ്ങയുടെ മേൽ ഉണ്ടാകണേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് സൈനുദ്ദീൻ മഖ്ദൂമി വരികളെ അവസാനിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്നത്തെ കാലത്ത് മുത്ത റസൂലുള്ളാഹിന്റെ പേരിൽ നടക്കുന്ന, മുത്ത റസൂലുള്ളാഹിന്റെ പേര് വെച്ച് ആളുകൾ പറയുന്ന വേണ്ടാത്ത അശ്ലീലങ്ങൾ നമുക്ക് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മുത്ത റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്ന, അവിടത്തോട് ഇഷ്ക് വെക്കുന്ന ഒരു സ്നേഹിതനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആളുകൾ പറയുന്നതൊന്നും സ്വീകാര്യമല്ല എന്ന് നമുക്കറിയാം. എന്നാലും നമ്മുടെ വീടുകളിൽ, നമ്മുടെ നാടുകളിൽ, പള്ളികളിലും മദ്രസകളിലും മഖൂസ് മൗലിദും മറ്റു മൗലിദുകളും പ്രചരിപ്പിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകൾക്കെതിരെ നമ്മൾ മറുപടി പറയണം എന്ന് പ്രത്യാശിച്ചുകൊണ്ട് റസൂലുള്ളാഹിന്റെ അവിടത്തോട് ഇഷ്ക് വെക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. റഹ്മത്തുക്കയാ റഹ്മാൻ റഹീം. അസ്സലാമു അലൈക്കും.